Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna Mataji. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Shri Chaitanya Manobhishtam Sthapitam Yena Bhutale Swayam Rupa Kathamahyam Dadadi Swapadantikam. Vandeham Shri Guru Shri Yutapatakamallam Shri Gurun Vaishnavamsha Shri Rupam Sagrajadam Sahagana Raghunathanvitam Tam Sajivam Sadvaitam Savadhutam Parijana Sahidam Krishna Chaitanya Devam Shri Radha Krishna Padan Sahagana Lalita Shri Vichakhanvitam Cha. He Krishna Karuna Sindho Dina Bandho Jagatpate Gopesha Gopika Kanta Radha Kanta Namostude Tapta Kanchana Gaurangi Radhe Vrindavaneshwari Vrishabhanusude Devi Pranamami Haripriye. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhakti Vedanta Swami Niti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Bhaktira Samartha Sindhu chapter 16 16 നമ്മൾ എടുക്കുന്നത്. Chapter 16. Spontaneous devotion അല്ലെങ്കിൽ സ്വതസിദ്ധമായിട്ടുള്ള ഭഗവാനോട് ഭക്തി ഉണ്ടാക്കുക. അതിനെക്കുറിച്ചാണ് 15ഉം 16ഉം അധ്യായങ്ങളിലൂടെ രൂപ ഗോസ്വാമി പറയുന്നത്. അതായത് സ്വാഭാവികമായിട്ട് തന്നെ ഒരാളിൽ ഭക്തി വളർന്നു വരിക. നമ്മളെല്ലാം ഇപ്പോൾ ഭഗവാനോട് ഭക്തി ഉണ്ടാകാനായിട്ട് പരിശ്രമിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് സാധനാ ഭക്തികളെല്ലാം ചെയ്യുന്നു. ഭഗവാന്റെ നാമജപങ്ങൾ ചെയ്യുന്നു, ഭഗവാനെ കുറിച്ച് നിരന്തരം കേൾക്കുന്നു, ഭഗവാനെ നിവേദിച്ച പ്രസാദം നൈവേദ്യം ഭക്ഷിക്കുന്നു പ്രസാദമായിട്ട്. ഇതെല്ലാം വഴി ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് നമ്മളിൽ ഭഗവാനോടുള്ള ഭക്തി വളർത്തുകയാണ് നമ്മൾ ചെയ്യുക. സ്വാഭാവികമായിട്ട് ഒരു ജീവാത്മാവിൽ ഭഗവത് അംശമായതുകൊണ്ട് ജീവാത്മാവിന്റെ ധർമ്മം അല്ലെങ്കിൽ തന്റെ സ്വരൂപസ്ഥിതിയിൽ ജീവാത്മാവ് ഭഗവാന്റെ ഭക്തനാണ്, ഭഗവാന്റെ അംശമായതുകൊണ്ട് ഭഗവാന്റെ സേവകനാണ് എന്നുള്ള സ്വതസിദ്ധമായിട്ടുള്ള ജ്ഞാനം ജീവാത്മാവിനുണ്ട്. പക്ഷേ ഭൗതിക പ്രകൃതിയിലേക്ക് വരുന്നതോടുകൂടി, ഭൗതികമായ ശരീരം കിട്ടുന്നതോടുകൂടി ജീവാത്മാവ് ഭഗവാനുമായിട്ടുള്ള തന്റെ ബന്ധത്തെ എല്ലാം തന്നെ മറന്നു പോകുന്നു. അങ്ങനെ ഭഗവാനോടുള്ള ഭക്തിയും ജീവാത്മാവിൽ ഇല്ലാതാകുന്നു. പൂർണ്ണമായിട്ടും ആ ശരീരബോധത്തിൽ താൻ എന്നുള്ള ആ ഒരു ചിന്താഗതി മാത്രം, തൻ്റേത്, എന്റേത്, ഞാൻ, എനിക്ക് എന്നുള്ള ചിന്ത മാത്രമായിട്ട് ജീവാത്മാവ് ചുരുങ്ങുന്നു. ആ അവസ്ഥയിൽ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതും പിന്നീട് നമ്മൾ പ്രഭുപാദ പറയുന്നത് നമ്മൾ റിവൈവൽ ചെയ്യുകയാണ്. നമ്മൾ വീണ്ടും ഭഗവാനോടുള്ള ഭക്തി, ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ നമ്മൾ വീണ്ടും വികസിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ സാധനാ ഭക്തികളിലൂടെ നമ്മൾ ചെയ്യുന്നത്. എന്നാൽ ഇവിടെ രൂപ ഗോസ്വാമി പറയുന്നത് സ്വതസിദ്ധമായിട്ട് തന്നെ, സ്പോണ്ടേനിയസ് ആയിട്ട് ചിലർക്ക് ഭഗവാനോട് അതീന്ദ്രിയമായിട്ടുള്ള ലെവലില്ല, ഭൗതികമായിട്ടുള്ളതല്ല, അതീന്ദ്രിയമായ ലെവലിലുള്ള ഭക്തി ഉണ്ടാകും. അതാണ് സ്പോണ്ടേനിയസ്
ഡിവോഷണൽ സർവീസ് എന്ന് പറയുന്നത് രാഗാനുഗ സാധന ഭക്തി. രാഗാത്മിക ഭക്തിയാണ് സ്പോണ്ടേനിയസ് ലവ് എന്ന് പറയുന്നത്. അത് നമ്മൾ കാണുന്നത് രൂപ ഗോസ്വാമി പറയുന്നത് വൃന്ദാവനത്തിലെ ഗോപികമാർ, ഗോപന്മാർ, പിന്നീട് ദ്വാരകയിലെ ഭഗവാന്റെ ബന്ധുക്കൾ, പിന്നെ വാത്സല്യ ഭക്തിയോടുകൂടി നന്ദമഹാരാജാവ്, യശോദ, ഇവരിലെല്ലാവരും ഭഗവാനോടുള്ള ഭക്തി അവർ നമ്മൾ ചെയ്യുന്നത് പോലെ സാധനാ ക്രമങ്ങളെല്ലാം ചെയ്ത് വളർത്തിയെടുത്തതല്ല. അവരിൽ സ്വാഭാവികമായിട്ട് തന്നെ ഭഗവാനോട് ഭക്തി ഉണ്ടായിരുന്നു, ആ സേവന മനോഭാവം ഉണ്ടായിരുന്നു. അതെങ്ങനെയാണ് എന്നാണ് ഇനി നമ്മിൽ അതെങ്ങനെ വളർത്തിയെടുക്കാൻ സാധിക്കും എന്നാണ് ഇനി രൂപ ഗോസ്വാമി പറയുന്നത്. ആ സ്പോണ്ടേനിയസ് ആയിട്ടുള്ള സ്വതസിദ്ധമായിട്ടുള്ള ഭക്തി ചില ഭക്തന്മാർ ആ രാഗാത്മിക ഭക്തിയുള്ളവരെ അനുകരിച്ചുകൊണ്ട് അവരുടെ കാലടികളെ പിന്തുടർന്നുകൊണ്ട് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു. അതാണ് രാഗാനുഗ സാധന ഭക്തി എന്ന് പറയുന്നത്. അതായത് അർജുനൻ ഭഗവാന്റെ ഉറ്റ സുഹൃത്തായിരുന്നു. ആ അർജുനന്റെ കാലടികളെ പിന്തുടർന്ന് അർജുനൻ ഭഗവാനോട് എങ്ങനെയാണ് ഭക്തിയുത സേവനത്തോടുകൂടി സേവിച്ചിരുന്നത് എന്ന് മനസ്സിലാക്കി അതേപോലെ പിന്തുടർന്ന് അർജുനനെ പോലെ ഭഗവാന്റെ സുഹൃത്താകാൻ ശ്രമിക്കുന്നവർ അവർ രാഗാനുഗ ഭക്തന്മാർ എന്ന് പറയുന്നു. അവർ സ്പോണ്ടേനിയസ് ആയിട്ട് അവരിൽ ഭക്തി ഇല്ല എങ്കിലും അർജുനന് സ്പോണ്ടേനിയസ് ആയിട്ട് ഭക്തി ഉണ്ടായിരുന്നു, സ്വതസിദ്ധമായ ഭക്തി. അതുപോലെ ആകാൻ ശ്രമിക്കുക, അതാണ് രാഗാനുഗ സാധന ഭക്തി. അതിനുവേണ്ടി സാധനകൾ ചെയ്യുക, അർജുനനെ പിന്തുടർന്ന് അതുപോലെ അർജുനനെ പോലെ ഭഗവാന്റെ സഖാവാകാനായിട്ട് ശ്രമിക്കുക, അതാണ് രാഗാനുഗ സാധന ഭക്തി എന്ന് പറയുന്നത്. അതുപോലെ ചിലർക്ക് ഗോപികമാരെ പോലെ ഭഗവാനെ മാധുര്യ രസത്തിൽ സേവിക്കണമെന്നുണ്ടാകും. അവർ രാധാറാണിയെ അല്ലെങ്കിൽ ലളിത വിശാഖയെ എല്ലാം അനുകരിച്ചുകൊണ്ട് അവർ ഭഗവാനോട് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നു. അല്ലെങ്കിൽ ഭഗവാന്റെ ബന്ധുക്കളാകാൻ, ഭഗവാന്റെ പിതാവ് മാതാവ് എല്ലാം ആകാൻ ആഗ്രഹിക്കുന്നവർ നന്ദഗോപരെ പോലെ യശോദാമ്മയെ പോലെ അവരുടെ കാലടികളെ പിന്തുടരുന്നു. അപ്പോൾ അതിന് നമ്മൾ എന്തെല്ലാം ചെയ്യണം, നമ്മൾ എന്തെല്ലാം ഫോളോ ചെയ്യാനുണ്ട്, നമ്മൾ എന്തെല്ലാം നിയമങ്ങൾ അനുസരിക്കണം, എന്തെല്ലാം ചെയ്യരുത്, അതെല്ലാമാണ് ഈ അധ്യായത്തിൽ രൂപ ഗോസ്വാമി നമുക്കായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ രാഗാനുഗ സാധന ഭക്തി എന്നതിന്റെ ഡെഫിനിഷൻ എന്താണ്? വൃന്ദാവനത്തിലുള്ളവരെല്ലാവരും രാഗാത്മിക ഭക്തിയിലുള്ളവരായിരുന്നു. അവർക്ക് ഓൾറെഡി അവർ നമ്മളെ പോലെ നാമജപം ചെയ്തിട്ടോ ഭഗവാനെ കുറിച്ച് കേട്ടിട്ടോ ഒന്നുമല്ല അവരിൽ ഭക്തി ഉണ്ടായത്. സ്പോണ്ടേനിയസ് ലവ് ആയിരുന്നു. അവരെയാണ് രാഗാത്മിക ഭക്തർ എന്ന് വിളിക്കുന്നത്. അങ്ങനെ ആ വൃന്ദാവനത്തിലെ നിത്യമായ തികഞ്ഞ ഒരു നിവാസിയുടെ സേവന മനോഭാവം അതുപോലെ വളർത്താൻ ഉദ്ദേശിച്ചുള്ള ഒരു സമ്പ്രദായം, അതാണ് രാഗാനുഗ സാധന ഭക്തി. ഒന്നുകിൽ നന്ദഗോപരെ പോലെ അല്ലെങ്കിൽ യശോദാമ്മയെ പോലെ രാധാറാണിയെ പോലെ ഒരു ഭക്തന് ഏത് വിധത്തിലാണോ ഭഗവാനെ സേവിക്കാൻ ആഗ്രഹം അങ്ങനെയുള്ള ഒരു ഉദാഹരണത്തിനുള്ള ഒരു ഭക്തനെ തിരഞ്ഞെടുക്കുക. വൃന്ദാവനത്തിലെ ഗോപാലകുമാരന്മാരെ പോലെ ആകാനാണെങ്കിൽ ഭഗവാന്റെ സുഹൃത്തായിട്ടുള്ള സുബലയെ പോലെ അല്ലെങ്കിൽ ഭഗവാന്റെ സുഹൃത്തായിട്ടുള്ള മധുബാലയെ പോലെ ആരെങ്കിലും തിരഞ്ഞെടുത്ത് അവർ എങ്ങനെയാണ് ഭഗവാനെ സേവിച്ചത് അതുപോലെ സേവനങ്ങൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ഭക്തൻ, അതാണ് RSB എന്നിവിടെ പറഞ്ഞത്, രാഗാനുഗ സാധന ഭക്തി. അപ്പോൾ അങ്ങനെ വൃന്ദാവനത്തിലെ നിവാസികളെ തിരഞ്ഞെടുത്ത് അവരെ പോലെ അനുകരണീയമായിട്ട് സേവനങ്ങൾ ചെയ്യുക, അതാണ് ഡെഫിനീഷൻ, രാഗാനുഗ സാധന ഭക്തിയുടെ ഡെഫിനീഷൻ. അതിന് നമുക്ക് യോഗ്യത എന്താണ് വേണ്ടത്? അങ്ങനെയുള്ള ഭക്തനാകാനായിട്ട് നമ്മിൽ എന്താണ് യോഗ്യത വേണ്ടത്? ഒരു പ്രത്യേക ബന്ധത്തിൽ കൃഷ്ണനെ സേവിക്കാനുള്ള ശക്തമായ ആഗ്രഹം നമ്മുടെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടാകണം. എനിക്കും അർജുനനെ പോലെ ഭഗവാന്റെ സുഹൃത്താകണം, എനിക്കും നന്ദഗോപരെ പോലെ ഭഗവാനെ വാത്സല്യത്തോടുകൂടി ലാളിക്കാൻ സാധിക്കണം, എനിക്കും ഗോപികമാരെ പോലെ ഭഗവാനെ സേവിക്കാൻ സാധിക്കണം, അല്ലെങ്കിൽ ഭഗവാന്റെ സുഹൃത്താകുവാൻ, ഭഗവാന്റെ ബന്ധുവാകുവാൻ എല്ലാമുള്ള തീവ്രമായിട്ടുള്ള ആഗ്രഹം, അതാണ് യോഗ്യതയായിട്ട് പറയുന്നത്. അങ്ങനെ ആഗ്രഹം ഉണ്ടാകുമ്പോൾ, അത് ഭക്തന്മാരിൽ മാത്രമേ അങ്ങനെ ആഗ്രഹം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ആഗ്രഹം ഉണ്ടാകുമ്പോൾ അവരെന്ത് ചെയ്യുന്നു? ആ ആഗ്രഹം സാധിക്കാനായിട്ട് വൃന്ദാവനത്തിലെ നിത്യനിവാസികൾ എങ്ങനെയാണോ കൃഷ്ണനെ വിവിധ സ്നേഹ മനോഭാവങ്ങളിൽ
സ്വമേധയാ സേവിക്കുന്നത് എന്ന് കേട്ട് മനസ്സിലാക്കുന്നു. ആചാര്യന്മാരിൽ നിന്ന്, വൃന്ദാവനത്തിലെ പ്രമുഖരായിട്ടുള്ള ശുദ്ധഭക്തന്മാരിൽ നിന്ന് കേട്ട് മനസ്സിലാക്കുന്നു. എങ്ങനെയാണ് അവരെല്ലാവരും ഭഗവാനെ സേവിച്ചത്? ഗോപാലന്മാർ ഭഗവാന്റെ സുഹൃത്തുക്കളായിരുന്നു. അവരും ഭഗവാനെ പോലെ ചെറിയ കുട്ടികളായിരുന്നു. എങ്കിലും അവർ ഭഗവാനെ പല വിധത്തിലും സേവിച്ചിരുന്നു. എങ്ങനെ അവർ സേവിച്ചിരുന്നു? നന്ദഗോപരും യശോദയും എങ്ങനെയെല്ലാം വിധത്തിൽ ഭഗവാനെ സേവിച്ചിരുന്നു. ഭക്തിയോടുകൂടി ഭഗവാനെ ലാളിച്ച് വളർത്തിയിരുന്നു. അതെല്ലാം കേട്ട് മനസ്സിലാക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? കൃഷ്ണനെ ഒരു പ്രത്യേക രീതിയിൽ പ്രസാദിപ്പിക്കാനുള്ള ഏകാഗ്രമായ അതിയായ ആഗ്രഹവും വളർത്തിക്കൊണ്ടുവരണം. അങ്ങനെ അപ്പോൾ നമുക്ക് ആ ഒരു ഭക്തന്റെ ഉള്ളിൽ ആഗ്രഹമുണ്ടാകുന്നു, കൃഷ്ണനെ ഇതേപോലെ ഒരു പ്രത്യേക തരത്തിൽ എനിക്കും ഭഗവാനെ സേവിക്കണം. ആ ആഗ്രഹത്തെ പിന്നീട് കൂടുതലാക്കി നമ്മൾ വളർത്തിക്കൊണ്ടുവരണം. വെറും ആഗ്രഹം പോലെ തീവ്രമായിട്ടുള്ള ആഗ്രഹമായിട്ട് അത് മാറണം. പക്ഷേ അതിന്റെ തുടക്കത്തിൽ ആ ഒരു ഭക്തിയുത നമ്മൾ എപ്പോഴാണ് യോഗ്യരാകുന്നത് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രൂപ ഗോസ്വാമി പറയുന്നത് അനർത്ഥ നിവൃത്തി വരണം. നമ്മുടെ ഉള്ളിലുള്ള മാലിന്യങ്ങളെല്ലാം ആദ്യമായിട്ട് തീരണം. അതിന് നമ്മൾ എന്താ പറയുന്നത്? രൂപ ഗോസ്വാമി പറയുന്നത് ആദൗ ശ്രദ്ധ, തഥാ സാധുസംഗ, തഥാ വചനക്രിയ, പിന്നീടാണ് അനർത്ഥ നിവൃത്തി വരുന്നത്. അതായത് നമ്മുടെ ഉള്ളിലുള്ള മാലിന്യങ്ങളെല്ലാം നീങ്ങിക്കഴിഞ്ഞാലേ എന്നിട്ടേ നമുക്ക് ഇങ്ങനെ ആഗ്രഹിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഉള്ളിൽ ഭൗതികമായിട്ടുള്ള ഒരു തരി പോലും ആഗ്രഹമുണ്ടെങ്കിൽ ഭഗവാനോടുള്ള ഭക്തി ശുദ്ധമാകുന്നില്ല, പൂർണ്ണമാകുന്നില്ല. അതുകൊണ്ട് പൂർണ്ണമായിട്ടും നമ്മുടെ ഉള്ളിൽ നിന്ന് കൽമഷങ്ങളെല്ലാം നീങ്ങി പരിശുദ്ധമാകുന്ന അവസ്ഥയിൽ നമ്മുടെ ഉള്ളിൽ ഭഗവാനെ ഇതേപോലെ ഏതെങ്കിലും വിധത്തിൽ പ്രത്യേകമായ തരത്തിൽ സേവിക്കാനുള്ള ആഗ്രഹം സ്വമേധയാ വളർന്നു വരുന്നു. അതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് എന്തെങ്കിലും ചെയ്യേണ്ട ആവശ്യമില്ല. അതാണ് ഇതിനെ രാഗാനുഗ സാധനാ ഭക്തി എന്ന് പറയുന്നത്. നമ്മൾ പരിശുദ്ധരാകുന്നതോടുകൂടി നമ്മുടെ ഉള്ളിൽ സ്വമേധയാ ഈ ഒരു ആഗ്രഹം വളർന്നു വരുന്നു. ഭഗവാനെ എനിക്ക് പ്രത്യേകമായിട്ടുള്ള വിധത്തിൽ സേവിക്കാനുള്ള ആഗ്രഹം. അതുവരെ നമ്മൾ സാധാരണ മട്ടിലാണ് ഭഗവാനെ സേവിക്കുന്നത്. ഭഗവാനോട് ഭക്തി വളർത്താൻ ശ്രമിക്കുകയാണ് നമ്മളിപ്പോൾ. ഭഗവാന്റെ നാമജപം നിരന്തരം ഭഗവാന്റെ നാമജപം ചെയ്ത് ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ട് ഭഗവാന്റെ പ്രസാദം സേവിച്ച് ഭക്തന്മാരുമായിട്ട് സത്സംഗം ചെയ്ത് നമ്മൾ നമ്മുടെ ഉള്ളിലെ അനർത്ഥങ്ങളെല്ലാം ഇല്ലാതാക്കുവാനായിട്ട് പരിശ്രമിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ഉള്ളിൽ ഭൗതികവും ആത്മീയവുമായിട്ടുള്ള രണ്ട് കാര്യങ്ങളെ കുറിച്ചുമുള്ള ചിന്തകൾ ഉണ്ടാകുന്നു. പക്ഷെ എപ്പോൾ അനർത്ഥങ്ങളെല്ലാം നീങ്ങുന്നുവോ, നമ്മൾ പരിശുദ്ധരാകുന്നുവോ, ആ സമയത്ത് കൃഷ്ണനെ സേവിക്കാനുള്ള പ്രത്യേക തരത്തിൽ ഏതെങ്കിലും ഒരു ഭക്തന്റെ ഉദാഹരണമായിട്ടെടുത്ത് ആ വിധത്തിൽ ഭഗവാനെ സേവിക്കാനുള്ള ആഗ്രഹം നമ്മുടെ ഉള്ളിലുണ്ടാകും. അത് അനർത്ഥ നിവൃത്തി കഴിഞ്ഞിട്ടേ ആരംഭിക്കുകയുള്ളൂ എന്നാണ് രൂപ ഗോസ്വാമി പറയുന്നത്. അതുകൊണ്ട് അനർത്ഥ നിവൃത്തി കഴിയുന്നത് വരെ നമ്മൾ വൈദീ ഭക്തി അല്ലെങ്കിൽ സാധനാ ഭക്തി തുടർന്നുകൊണ്ടേ പോകണം. ഇനി എങ്ങനെയാണ് ഈ രാഗാനുഗ ഭക്തി നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്? അനർത്ഥ നിവൃത്തി കഴിഞ്ഞു, നമ്മുടെ അനർത്ഥങ്ങളെല്ലാം നീങ്ങി, ഭഗവാനോട് പ്രത്യേകമായിട്ട് സ്പോണ്ടേനിയസ് ആയിട്ട് ഭക്തി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഭഗവാനെ ആ വിധത്തിൽ സേവിക്കുന്നത്? ഒരു പ്രത്യേക ഭക്തൻ, ഭഗവാന്റെ സേവകനായിട്ടുള്ള ഒരു പ്രത്യേക ഭക്തനെ പോലെ നമ്മളും ആകണം എന്ന് നമ്മൾ വിചാരിക്കുന്നു. അങ്ങനെ ഒരു പ്രത്യേക ഭക്തനോടൊപ്പം കൃഷ്ണനെ ഓർക്കുക. ഒന്നുകിൽ നമ്മൾ എക്സാമ്പിൾ ആയിട്ട് അർജുനനെ സ്വീകരിക്കുകയാണെങ്കിൽ അർജുനനോടൊപ്പം ഭഗവാൻ എങ്ങനെയെല്ലാമാണ് പെരുമാറിയിരുന്നത്, അർജുനൻ ഭഗവാനോട് എങ്ങനെയെല്ലാം പെരുമാറിയിരുന്നു, അർജുനൻ ഭഗവാനെ എങ്ങനെയെല്ലാം സേവിച്ചിരുന്നു, അതെല്ലാം നമ്മൾ ഓർക്കുന്നു. നിരന്തരം ഓർത്ത് അതേപോലെ ഭഗവാനെ സേവിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ്, അങ്ങനെ ഒരു ബന്ധം നമ്മൾ ഭഗവാനുമായിട്ട് സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? രൂപ ഗോസ്വാമി പറയുന്നത് ശാരീരികമായും മാനസികമായും നമ്മൾ വൃന്ദാവനത്തിൽ അഭയം തേടണം. അപ്പോൾ വൃന്ദാവനത്തിലാണ് ഭഗവാനോട് ഈ സ്പോണ്ടേനിയസ് ആയിട്ട് സ്നേഹം ഉണ്ടായിട്ടുള്ളവരെല്ലാവരും ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾക്ക് ഫിസിക്കലായിട്ട് ശാരീരികമായിട്ട് നമുക്ക് വൃന്ദാവനത്തിൽ അഭയം തേടാൻ സാധിച്ചില്ലെങ്കിലും
മാനസികമായിട്ട് നമ്മുടെ മനസ്സിൽ നമ്മൾ വൃന്ദാവനത്തിലാണ്, ഭഗവാനെ നമ്മൾ ഇതുപോലെയെല്ലാം സേവിക്കുന്നു എന്നുള്ള ചിന്ത നമ്മുടെ ഉള്ളിൽ സദാസമയവും ഉണ്ടാകണം എന്നാണ് പറയുന്നത്. മനസ്സിൽ നമ്മൾ മാനസികമായിട്ട് ഭഗവാനെ സേവിക്കുന്നു. വൃന്ദാവനത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ വൃന്ദാവനത്തിലാണ് എന്ന് സങ്കല്പിക്കുന്നു, ഭഗവാനും അവിടെയുണ്ട് എന്ന് സങ്കല്പിക്കുന്നു. എന്നിട്ട് നമ്മൾ മാനസികമായിട്ട് ഭഗവാനെ സേവിക്കുന്നു. അങ്ങനെ സേവിച്ച് ആ ഭഗവാനോടുള്ള ആ സേവനത്തിലുള്ള ആസക്തി നമ്മൾ വർദ്ധിപ്പിച്ചു കൊണ്ടുവരണം എന്നാണ് പറയുന്നത്. അതിനുശേഷം ആന്തരികവും ബാഹ്യവുമായ സേവനത്തിലൂടെ നമ്മൾ ഓർമ്മിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ഭഗവാനെ നമ്മൾ സേവിക്കുകയാണ് എന്ന് ഓർമ്മിച്ചുകൊണ്ടേയിരിക്കണം. കൂടാതെ അതിനോടൊപ്പം ഒരു സിദ്ധഭക്തന്റെ പ്രവർത്തനങ്ങൾ ആന്തരികമായി ധ്യാനിക്കുകയും മാനസികമായി പിന്തുടരുകയും ചെയ്യുക. അങ്ങനെ ഏത് ഭക്തനെയാണോ നമ്മൾ ഉദാഹരണമായിട്ട് എടുക്കുന്നത്, ആ ഭക്തന്റെ പ്രവർത്തനങ്ങളെ നമ്മൾ ഫോളോ ചെയ്യണം, അതായത് അനുസരിച്ചു കൊണ്ടേയിരിക്കണം, പിന്തുടർന്നു കൊണ്ടേയിരിക്കണം. മാനസികമായിട്ടും ആ ഭക്തൻ ഭഗവാനെ സേവിക്കുന്നത് പോലെ നമ്മളും സേവിക്കണം, ബാഹ്യമായിട്ടും നമ്മൾ അതുപോലെ ശുചിയായിട്ട് ഭക്തിയോടുകൂടി ഇരിക്കണം എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ സാധനാക്രമങ്ങളൊന്നും ചെയ്യണ്ടേ? അതും ചെയ്യണം. നമ്മൾ പരിശുദ്ധ ഭക്തന്മാരായി തീർന്നാലും ഇവിടെ രൂപഗോസ്വാമി പറയുന്നത് നമ്മൾ അതൊന്നും പുറമെ പ്രകടിപ്പിക്കുന്നില്ല. നമ്മൾ നമ്മുടെ ചിട്ടയായിട്ടുള്ള സാധനകൾ നമ്മൾ ഈ ശരീരം ത്യജിക്കുന്നത് വരെ ആ സാധനകളെല്ലാം തന്നെ നമ്മൾ പിന്തുടരണം. അതിനുദാഹരണമാണ് ഈ ഷഡ്ഗോസ്വാമീസ് അവരെല്ലാവരും പരിശുദ്ധ ഭക്തന്മാരായിരുന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെ നേരിട്ടുള്ള ശിഷ്യന്മാരായിരുന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെ നേരിട്ടുള്ള അനുഗ്രഹം അവർക്ക് ലഭിച്ചിട്ടുണ്ട്. എങ്കിലും അവർ സദാസമയവും ഭഗവാന്റെ മാലയിൽ ഭഗവാന്റെ നാമജപങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ സത്സംഗം, അന്യോന്യം അവർ സത്സംഗത്തിൽ ഏർപ്പെടുമായിരുന്നു. കൂടാതെ ഭക്തിയെക്കുറിച്ചുള്ള പുസ്തകങ്ങളെല്ലാം എഴുതി അവർ സദാസമയവും ഭഗവാന്റെ സേവനത്തിലായിരുന്നു. കൂടാതെ വിഗ്രഹാരാധന അവരുടെ കയ്യിലും എല്ലാവർക്കും ഒരു പ്രത്യേകമായിട്ടുള്ള ഭഗവാന്റെ വിഗ്രഹവും ഉണ്ടായിരുന്നു. അതിപ്പോഴും വൃന്ദാവനത്തിൽ പോയാൽ രൂപഗോസ്വാമിയുടെ, സനാതന ഗോസ്വാമിയുടെ, അവരുടെ എല്ലാം ചാൻഡിങ് മാല, അവർ ചാൻഡിങ് ചെയ്തുകൊണ്ടിരുന്ന, ജപം ചെയ്തുകൊണ്ടിരുന്ന മാലകൾ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. മാലയും ബാഗും എല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കാരണം അവർ അവസാന നിമിഷം വരെയും ഭഗവാന്റെ നാമജപം, കാരണം സാധനാഭക്തി നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് പറയുന്നു. കൂടാതെ ബാഹ്യമായിട്ട് നമ്മൾ ഒരു വലിയ ഭക്തനായി എന്ന് കൊത്തിഘോഷിക്കാനൊന്നും പാടില്ല. നമ്മൾ അതെല്ലാം അകമേ സൂക്ഷിക്കണം. പുറമേ നമ്മൾ ഭഗവാന്റെ ഭക്തനായിട്ട് ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കണം. പിന്നെ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത്, അതെല്ലാം തന്നെ നമ്മുടെ മാനസികാവസ്ഥ, ഭഗവാനോടുള്ള ഭക്തി വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്നു. അതിനോടൊപ്പം നമ്മൾ സൂക്ഷിക്കേണ്ടത് സഹജീയരെ, അതായത് ഭഗവാനെ അനുകരിക്കുന്നവരുണ്ട്, അവരെ സഹജീയർ എന്ന് വിളിക്കുന്നു. സിദ്ധപ്രാണാലി, സഹജീയർ എന്നെല്ലാം വിളിക്കുന്നു. അവരെ സൂക്ഷിക്കണം. കാരണം അവരെ നമ്മൾ ഒരിക്കലും ഉദാഹരണമായിട്ട് എടുക്കരുത്. അവർ പുറമേ പ്രകടിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്, ആക്ടിങ് ചെയ്യുകയാണ്. ഞാൻ ഭഗവാൻ കൃഷ്ണനാണ്, അല്ലെങ്കിൽ ബലരാമനാണ്, ബലരാമന്റെ സുഹൃത്താണ് എന്നെല്ലാം അവർ ആക്ടിങ് ചെയ്യുന്നു. അവർ വാസ്തവത്തിൽ ഭക്തന്മാരല്ല, അവർ പരിശുദ്ധരായിട്ടില്ല. അതിനു മുന്നേ തന്നെ ഭഗവാന്റെ സഖാക്കളായി എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആക്ടിങ് ചെയ്യുന്നു. അതുകൊണ്ട് അവരെ നമ്മൾ ഒരിക്കലും അനുകരിക്കരുത്. പക്ഷേ അവരെ സൂക്ഷിക്കുകയും വേണം. അവരുടെ കൂട്ടുകെട്ടിൽ നമ്മൾ പെട്ടുപോയാൽ നമ്മളും വഞ്ചിക്കപ്പെടും, നമ്മളും വഴിതെറ്റിക്കപ്പെടും. അതുകൊണ്ട് സഹജീയരെ നമ്മൾ ഒരിക്കലും നിരാകരിക്കണം എന്നാണ് പറയുന്നത്. ഇതുപോലെ തന്നെ വല്ലഭ സമ്പ്രദായമുണ്ട്. അതായത് ഭഗവാന്റെ ഈ ഭക്തന്മാരാകുന്ന ഭക്തന്മാരിൽ, ഭഗവാന്റെ ഭക്തന്മാരെ അനുകരിക്കുന്നവരിൽ വല്ലഭ സമ്പ്രദായം, അതായത് വല്ലഭ സമ്പ്രദായം വിഷ്ണുസ്വാമി മാർഗത്തിന്റെ വല്ലഭ സമ്പ്രദായത്തിലുള്ളവർ പുഷ്ടിമാർഗം എന്നുള്ള ഈ മാർഗത്തെ സ്വീകരിക്കുന്നു. പ്രഭുപാദ എഴുതിയിരിക്കുന്നത് ഗുജറാത്തിലുള്ളവർ ഈ മാർഗമാണ് സ്വീകരിക്കുന്നത്. അവർ കൃഷ്ണനെ ബാലകൃഷ്ണ ഭാവത്തിൽ സേവിക്കുന്നു. അതായത് വാത്സല്യ ഭാവത്തോടുകൂടി ഭഗവാനെ സേവിക്കുന്നവരാണ്. അതിനെ പുഷ്ടിമാർഗം അല്ലെങ്കിൽ പോഷണ മാർഗം, അങ്ങനെ മനോഭാവത്തിലൂടെ ഭഗവാന്റെ മാതാവും പിതാവുമാണ് തങ്ങൾ എന്നുള്ള വിചാരത്തിലൂടെ ഭഗവാനെ സേവിക്കുന്നവർ, അതാണ് വല്ലഭ സമ്പ്രദായം എന്ന് പറയുന്നത്. ഇനി ഈ രാഗാനുഗ ഭക്തിയുടെ പല തരങ്ങളുണ്ട്.
രണ്ട് വിധത്തിൽ, രണ്ട് മാർഗത്തിലൂടെ രാഗാനുഗ ഭക്തി നമുക്ക് വളർത്തിക്കൊണ്ടുവരാം എന്ന് പറയുന്നു. ഒന്ന് കാമാനുഗ ഭക്തി, രണ്ടാമത് ബന്ധാനുഗ ഭക്തി. കാമാനുഗ ഭക്തി എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ഗോപികമാര്, സുഹൃത്തുക്കളായിട്ടുള്ള ഗോപികമാരുടെ വഴി നമ്മൾ പിന്തുടരുന്നു. അല്ലെങ്കിൽ ദ്വാരകയിലെ ഭഗവാന്റെ ഭാര്യമാർ, അവരെല്ലാവരും ഭഗവാന്റെ ഭാര്യമാരും ഭഗവാന്റെ ഗോപികമാരായിട്ടുള്ള സുഹൃത്തുക്കളും മാധുര്യ രസത്തിലൂടെയാണ് ഭഗവാനെ സേവിച്ചു കൊണ്ടിരുന്നത്. ആ വഴി പിന്തുടരാം. രണ്ടാമത്തേതായിട്ട് ഭഗവാന്റെ ബന്ധുക്കളാകുക. ഒന്നുകിൽ അച്ഛൻ, അമ്മ, സഹോദരനായിട്ട്, സുഹൃത്തുക്കളായിട്ട്, അങ്ങനെ പലതരത്തിലുള്ള ബന്ധുക്കളായിട്ട് ഭഗവാനെ സേവിക്കാം. ഇതെല്ലാം തന്നെ രാഗാനുഗ ഭക്തിയാണ്. അങ്ങനെ കാമാനുഗ ഭക്തി അല്ലെങ്കിൽ ഭഗവാന്റെ മാധുര്യ രസത്തിൽ ഭഗവാനെ സേവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ രാധാകൃഷ്ണനെ കുറിച്ച് നാം നിരന്തരം കേൾക്കുകയും ആ രാധാകൃഷ്ണ വിഗ്രഹത്തെ ആരാധിക്കുകയും വേണം എന്നാണ് ഇവിടെ പറയുന്നത്, രൂപഗോസ്വാമി പറയുന്നു. അല്ലെങ്കിൽ ആ രാധാറാണിയുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഗോപികമാരോടൊപ്പം ചേർന്ന് രാധയുടെയും കൃഷ്ണന്റെയും സേവനത്തിൽ ഏർപ്പെടുക, അതിനും ആഗ്രഹിക്കുന്നവരുണ്ട്. അവർക്ക് നേരിട്ട് ഭഗവാനെ സേവിക്കണമെന്നില്ല, ഭഗവാന്റെ സേവികരായിട്ടുള്ള ഗോപികമാരെ സേവിക്കാൻ ആഗ്രഹിക്കുന്നവരുമുണ്ട്. അതും ഒരു തരത്തിലുള്ള സേവനമാണ്. അങ്ങനെയും നമുക്ക് ആഗ്രഹിക്കാം, മനസ്സിൽ ആഗ്രഹിക്കാം. ഗോപികമാരുടെ സേവികരായിട്ട് ചെല്ലാനായിട്ട് നമുക്കും ആഗ്രഹിക്കാം. ഇനി ബന്ധാനുക അല്ലെങ്കിൽ ഭഗവാന്റെ രക്ഷാകർതൃത്വം ഏറ്റെടുക്കുക. അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ ഇവിടെ ഒരു കാര്യം പ്രഭുപാദ എഴുതിയിരിക്കുന്നത്, ഭഗവാന്റെ അച്ഛനും അമ്മയും എല്ലാം ആകാൻ നമുക്ക് ഒരിക്കലും സാധ്യമല്ല വാസ്തവത്തിൽ. കാരണം എന്താണ്? ആരാണ് പറയുക? കാരണം എന്താണ്? ഭഗവാന്റെ അച്ഛനോ അമ്മയോ ആകാൻ നമുക്ക് ഒരിക്കലും സാധ്യമല്ല. അതിനുള്ള കാരണം എന്തായിരിക്കും? ഭഗവാനാണ് തീരുമാനിക്കുന്നത് എവിടെ ജനിക്കണം, എപ്പോ ജനിക്കണം, ആര് മാതാപിതാക്കളാകണം. അതാണോ മാതാജി? പിന്നെ ആരാണ്? പിന്നെ അഭിപ്രായം ആർക്കാണുള്ളത്? ഹരേ കൃഷ്ണ. നീ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ അതിനെ കുറിച്ച്? പരിശുദ്ധ ഭക്തനാകണമെന്നോ? പക്ഷെ വാസ്തവത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത്, ഭഗവാൻ ഭഗവത്ഗീതയുടെ 10ാമത്തെ അധ്യായത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? അഹം ആദിർഹി ദേവാനാം ഋഷീണാം ച സർവശഃ. ഞാനാണ് ആദി പുരുഷൻ എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. പിന്നെ എങ്ങനെ നമുക്ക് ഭഗവാന്റെ അച്ഛനും അമ്മയും എല്ലാം ആകാൻ സാധിക്കും? ഭഗവാനാണ് ആദി പുരുഷൻ. പക്ഷെ ഇവിടെ അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെയോ സേവന മനോഭാവം. ഭഗവാനെ മകനായിട്ട് ലഭിച്ച് ഭഗവാനെ ആ വാത്സല്യത്തോടുകൂടി സേവിക്കുക. ഇപ്പോൾ നമ്മൾ ഇവിടെ കാമാനുക ഭക്തി, ദാമ്പത്യ രീതിയിലുള്ള അല്ലെങ്കിൽ മാധുര്യ രസത്തിലുള്ള ഭക്തി എന്ന് പറയുമ്പോൾ അവിടെയും സേവനമാണ്. ഒരിക്കലും ഭൗതിക തലത്തിലുള്ള ലസ്റ്റ് അല്ലെങ്കിൽ എന്താണ് ആസക്തി, ഭൗതികമായിട്ടുള്ള ആസക്തി അല്ല ഗോപികമാർ പ്രകടിപ്പിച്ചിരുന്നത്. പിന്നെയോ അവർ ആ തലത്തിൽ ഭഗവാനെ സേവിക്കാൻ ആഗ്രഹിച്ചു. അവർ ഒരിക്കലും ഒന്നും തന്നെ ഭഗവാനിൽ നിന്ന് ഇങ്ങോട്ട് പ്രതീക്ഷിച്ചിട്ടില്ല. എല്ലാം അങ്ങോട്ട് കൊടുക്കാനായിട്ടാണ് അവർ ആഗ്രഹിച്ചിരുന്നത്. ഭൗതിക തലത്തിലുള്ള ലസ്റ്റ് അല്ലെങ്കിൽ ആസക്തി, ഭൗതികമായിട്ടുള്ള ആസക്തി എന്ന് പറയുമ്പോൾ തനിക്ക് സ്വയം ആസ്വദിക്കണം എന്നുള്ള ചിന്തയാണ് അവിടെ വരുന്നത്. എനിക്ക് ആസ്വദിക്കണം, എനിക്ക് ഇതുപോലെ ആസ്വദിക്കാൻ സാധിക്കണം, അതിനു വേണ്ടിയിട്ട് എനിക്ക് ഇതെല്ലാം വേണം എന്നുള്ള ചിന്തയാണ് ഭൗതികമായിട്ടുള്ള ആസക്തി. അതുകൊണ്ട് ഒരിക്കലും മാധുര്യ രസം അല്ലെങ്കിൽ ഗോപികമാരുടെ കൃഷ്ണനോടുള്ള സ്നേഹം അല്ലെങ്കിൽ പ്രേമം എന്നുള്ളത് ഒരിക്കലും ഭൗതികമായ തലത്തിലുള്ള ലസ്റ്റായിട്ട് അല്ലെങ്കിൽ ആസക്തിയായിട്ട് നമ്മൾ ഒരിക്കലും എടുക്കരുത്. അവിടെ ഗോപികമാർക്കുണ്ടായിരുന്നത് തങ്ങളുടേതായിട്ടുള്ള എല്ലാം ഭഗവാന് സമർപ്പിക്കാൻ, ആ വിധത്തിൽ ഭഗവാനെ സേവിക്കാനുള്ള ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് അത് ഏറ്റവും ഉന്നതമായ തലത്തിലുള്ള ഭക്തി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആ രക്ഷാകർതൃത്വം, നന്ദഗോപരും യശോദയും വിചാരിച്ചിരുന്നത് ഭഗവാനെ ഞങ്ങൾ സംരക്ഷിച്ചില്ലെങ്കിൽ, ഭഗവാൻ ചെറിയ കുഞ്ഞാണ്, ഭഗവാനെ ഞങ്ങൾ സംരക്ഷിച്ചില്ലെങ്കിൽ ഭഗവാൻ എന്തെങ്കിലും ആപത്ത് വരും എന്നായിരുന്നു. വാസ്തവത്തിൽ അദ്ദേഹം
എല്ലാ ദേവന്മാരുടെയും ദേവനും 3 ലോകങ്ങളുടെയും അധിപതിയും എല്ലാം ആയിരുന്നെങ്കിലും ആ വാത്സല്യം ഭഗവാൻ നിസ്സഹായനാണ്, ഞങ്ങൾ സംരക്ഷിക്കണം എന്നുള്ള ചിന്താഗതിയാണ് നന്ദഗോപർക്കും യശോദാമയ്ക്കും എല്ലാം ഉണ്ടായിരുന്നത്. ആ ചിന്തയോടുകൂടി, മാനസികാവസ്ഥയോടുകൂടി ഭഗവാനെ ലാളിക്കാനും വാത്സല്യം ചെയ്യാനും ആഗ്രഹിക്കുക. അതുപോലെ തന്നെ ദ്വാരകയിലെ ബന്ധുക്കൾ എല്ലാവരും ഭഗവാനെ സംരക്ഷിക്കാൻ ആഗ്രഹിച്ചു. അങ്ങനെ നമുക്ക് പല വിധത്തിൽ, ഈ 2 വിധത്തിൽ നമുക്ക് ഭക്തന്മാരായിട്ട് ഉയരാൻ സാധിക്കും. ഭഗവാനെ സേവിക്കാനുള്ള ആഗ്രഹത്തോടുകൂടി രാഗാനുഗ സാധന ഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഓരോ പ്രത്യേക ഭക്തന്മാരെ സെലക്ട് ചെയ്യാം. എന്നിട്ട് അവരുടെ കാലടികളെ പിന്തുടർന്ന് നമ്മൾ വൃന്ദാവനത്തിൽ വസിക്കുകയാണ് എന്നുള്ള മാനസികമായ അവസ്ഥയോടുകൂടി അവർ ചെയ്തുകൊണ്ടിരുന്ന ഭക്തിയുടെ സേവനങ്ങളെ ആലോചിച്ച് അതേപോലെ ഭഗവാനെ സേവിക്കാൻ നമുക്ക് സാധിക്കും. അതാണ് രാഗാനുഗ ഭക്തി. അതിനു വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് അനർത്ഥ നിവൃത്തി വരണം. മനസ്സിലുള്ള ആ കൽമഷങ്ങളെല്ലാം നീങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് തന്നെ നമ്മുടെ ഉള്ളിൽ ഭഗവാനെ ഏത് വിധത്തിൽ സേവിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാകുന്നു. ആ ആഗ്രഹത്തിനനുസരിച്ച് നമ്മൾ ഭഗവാനെ സേവിക്കുകയും ആ ഭക്തനെ പിന്തുടരുകയും ആഗ്രഹം വളർത്തിക്കൊണ്ടുവരികയും ചെയ്യണം എന്നാണ് രൂപഗോസ്വാമി പറയുന്നത്. അതിന് ഉദാഹരണമായിട്ട് ഇവിടെ പറയുന്നത് മാധുര്യ രസത്തിൽ ഭഗവാനെ സേവിക്കാൻ ആഗ്രഹിച്ചവരാണ്. ശ്രീരാമചന്ദ്രൻ ദണ്ഡകാരണ്യ വനത്തിലേക്ക്, വനവാസത്തിനിടയിൽ ദണ്ഡകാരണ്യ വനത്തിലേക്ക് വന്നപ്പോൾ അവിടെ ഒരുപാട് ഋഷിമാർ തപസ് ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. ശ്രീരാമചന്ദ്രൻ അവിടേക്ക് വന്നപ്പോൾ ശ്രീരാമചന്ദ്രനെ നേരിട്ട് കണ്ടിട്ട് അവരുടെ ഉള്ളിൽ അതുപോലെ ഭഗവാന്റെ ഭാര്യയായിട്ട് മാറി, അല്ലെങ്കിൽ സുഹൃത്തായിട്ട് മാറി ഭഗവാനെ സേവിക്കണമെന്നുള്ള അതിയായ ആഗ്രഹമുണ്ടായി. അപ്പോൾ അവർക്കറിയാം ശ്രീരാമചന്ദ്രൻ ഏകപത്നി വ്രതനാണ്, ഒരു ഭാര്യയെ മാത്രമേ ഈ അവതാരത്തിൽ സ്വീകരിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഈ അവതാരത്തിൽ ഭഗവാനെ അങ്ങനെ സേവിക്കാൻ സാധ്യമല്ല എന്നവർക്ക് മനസ്സിലായി. അതുകൊണ്ട് അവർ രാമചന്ദ്രനോട് അപേക്ഷിച്ചു, അങ്ങയുടെ അടുത്ത അവതാരം ശ്രീകൃഷ്ണനായിട്ട് അങ്ങ് അവതരിക്കുമ്പോൾ ഞങ്ങളെയും അങ്ങയുടെ സുഹൃത്തുക്കളായിട്ട് സേവിക്കാനായിട്ട് അനുവദിക്കണം. അപ്പോൾ രാമചന്ദ്രൻ ഭഗവാൻ ഒന്നും തന്നെ മിണ്ടിയില്ലാത്രേ, എന്ന് പറഞ്ഞാൽ മൗനം സമ്മതം എന്ന് വിചാരിച്ചു സന്യാസിമാർ അല്ലെങ്കിൽ ഋഷിമാർ. അതുകൊണ്ട് അവർ ഭഗവാന്റെ അടുത്ത അവതാരത്തിന് വേണ്ടിയിട്ട് കാത്തിരുന്നു. അതുവരെ അവർ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് ഭക്തിയുടെ സേവനത്തിലൂടെ കാത്തിരുന്നു. അപ്പോൾ ഇവിടെ ഒരു ചോദ്യം വരാം, പുരുഷന്മാർക്കും ഭഗവാനെ മാധുര്യ രസത്തിലൂടെ സേവിക്കാൻ സാധിക്കുമോ? അതാണ് ഉദാഹരണമായിട്ട് ദണ്ഡകാരണ്യ വനത്തിലെ ഋഷിമാരെ ഉദാഹരണമായിട്ട് പറഞ്ഞത്. തീർച്ചയായിട്ടും സാധിക്കും. കാരണം ഭഗവാൻ മാത്രമാണ് പുരുഷനായിട്ടുള്ളത്. മറ്റുള്ളവരെല്ലാവരും തന്നെ ഭഗവാന് ആസ്വദിക്കാനായിട്ടുള്ളവരാണ്, ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ശരി. അപ്പോൾ ദണ്ഡകാരണ്യവനത്തിലെ ഋഷിമാർ അവർ രാമചന്ദ്രന്റെ അല്ലെങ്കിൽ ത്രേതായുഗത്തിൽ അവർ പുരുഷന്മാരായിരുന്നു, ഋഷിമാരായിരുന്നു. പക്ഷേ അടുത്ത ജന്മത്തിൽ അവർ കൃഷ്ണാവതാര സമയത്ത് അവർ ഗോപികമാരായിട്ട് അല്ലെങ്കിൽ ഗോപാലന്മാരായിട്ട് അവർ ജനിച്ചുകൊണ്ട് ഭഗവാനെ മാധുര്യരസത്തിൽ സേവിക്കാൻ ആഗ്രഹിച്ചവർ ഗോപികമാരായിട്ട് ജനിക്കുന്നു. ഭഗവാനെ സുഹൃത്തുക്കളായിട്ട് സേവിക്കാൻ ആഗ്രഹിച്ചവർ ഗോപാല ബാലകന്മാരായിട്ട് പിറക്കുന്നു. എന്നിട്ട് അവർ ഭഗവാനെ സേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പുരുഷന്മാരോ സ്ത്രീകളോ അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊന്നും തന്നെയില്ല. നമ്മുടെ മനസ്സിൽ ആരെയാണോ നമ്മൾ അനുകരിക്കുന്നത്, ഏത് ഭക്തനെ പോലെ നമുക്ക് ഭഗവാനെ സേവിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാകുന്നോ, നമ്മുടെ അനർത്ഥ നിവൃത്തിയെല്ലാം തീർന്ന് നമ്മൾ പരിശുദ്ധരായി കഴിഞ്ഞാൽ ഭഗവാന്റെ ലീലകൾ ഏത് ധാമത്തിൽ നടക്കുന്നുവോ, ചിലപ്പോൾ ഇപ്പോൾ ഭൂമിയിലെ ഭഗവാന്റെ ലീലകളെല്ലാം അവസാനിച്ചു. ഭഗവാൻ ദ്വാപര യുഗത്തിലാണ് കൃഷ്ണനായിട്ട് അവതരിച്ചത്. അതെല്ലാം ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. ഭഗവാൻ ഇപ്പോൾ വേറെ ഏതോ ഗ്രഹത്തിൽ കൃഷ്ണനായിട്ടോ രാമനായിട്ടോ എല്ലാം അവതരിച്ചിട്ടുണ്ട്. നമുക്ക് അറിഞ്ഞുകൂടാ അത്. കാരണം ഭഗവാന്റെ അവതാരങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. സൂര്യൻ ഉദിച്ച് അസ്തമിക്കുന്നത് പോലെയാണ് ഭഗവാന്റെ അവതാരങ്ങൾ എന്ന് പറയുന്നു. ഈ ഭൂമിയിലെ ഭഗവാന്റെ ലീലകൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ വേറെ ഏതെങ്കിലും ഗ്രഹത്തിൽ
ഭഗവാന്റെ ലീലകൾ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു ഭക്തൻ പരിശുദ്ധനായി ആ ഭക്തന്റെ മനസ്സിൽ ഭഗവാനെ ഇങ്ങനെ സേവിക്കണമെന്ന് ആഗ്രഹമുണ്ടായി. അദ്ദേഹത്തിന്റെ ശരീരം വെടിഞ്ഞ ശേഷം ആ ജീവാത്മാവിന് ഭഗവാന്റെ ലീലകൾ എവിടെ നടക്കുന്നുവോ ആ ഗ്രഹത്തിലേക്ക് ആ ഭക്തനെ പ്രമോട്ട് ചെയ്യുന്നു, ആ ജീവാത്മാവിനെ പ്രമോട്ട് ചെയ്യുന്നു. ആ ജീവാത്മാവിന് ആ ഗ്രഹത്തിൽ ഭഗവാനോടൊപ്പം ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് ഭഗവാനോടൊപ്പം ഭഗവാന്റെ ലീലകളിൽ പങ്കെടുക്കാൻ സാധിക്കും. അങ്ങനെയാണ് ഈ രാഗാനുഗ ഭക്തി വളർത്തിക്കൊണ്ടുവന്നാൽ ഉണ്ടാകുന്ന ആ ഒരു എന്താണ് പറയുന്നത്, ആ ഒരു സിറ്റുവേഷൻ അങ്ങനെയാണ് എന്നാണ് പറയുന്നത്. അതുപോലെ ഭഗവാന്റെ രക്ഷാകർത്തൃക്കളായിട്ട് വാത്സല്യ ബന്ധത്തിലൂടെ രസത്തിലൂടെ ഭഗവാനെ സേവിക്കാൻ ആഗ്രഹിച്ചവരുടെ ഒരു ഉദാഹരണമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നാരദ മുനി ഹസ്തിനാപുരത്തിലെ യുധിഷ്ഠിര മഹാരാജാവ് ഹസ്തിനാപുരം ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടുത്തെ ഒരു ബ്രാഹ്മണന് നന്ദഗോപരെ പോലെ ഭഗവാന്റെ അച്ഛനായി തീർന്ന് ഭഗവാനെ വാത്സല്യത്തോടു കൂടി സേവിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ നാരദമുനി ആ ഭക്തന് എല്ലാ വിധികളും നന്ദഗോപരുടെ പാത സ്വീകരിക്കാനായിട്ട് നാരദമുനി അദ്ദേഹത്തോട് നിർദ്ദേശിച്ചു. അങ്ങനെ നന്ദഗോപരുടെ ഭഗവാനോടുള്ള ഭക്തിയുടെ സേവനം അതേപടി തന്റെ ജീവിതത്തിലും ആ ബ്രാഹ്മണന് ആ ഒരു അവസരം കൈവന്നു എന്ന് ഈ രൂപ ഗോസ്വാമി ഈ ഭക്തരഥാമൃത ഈ 16-ാമത്തെ അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. ഇനി ഇതിൽ രൂപ ഗോസ്വാമി പറഞ്ഞിട്ടുള്ള ചില കോട്ടിങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് സ്വതസിദ്ധമായിട്ടുള്ള ഭഗവാനോടുള്ള ആ ഒരു ആസക്തി എന്നുള്ളത് അത് വളർത്തിക്കൊണ്ടുവരാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിൽ തന്നെ ചിന്തിച്ചുകൊണ്ടേയിരിക്കണം. സദാസമയവും അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുക. ആ ആഗ്രഹം വളർത്തി നമ്മുടെ ഉള്ളിൽ ആ ഭഗവാനോടുള്ള പ്രേമ ഭക്തി പൂർണ്ണമായിട്ട് വളർത്തിക്കൊണ്ടുവരണം എന്നാണ് പറയുന്നത്. അങ്ങനെ വളർത്തിക്കൊണ്ടുവരുന്ന ആ ആഗ്രഹത്തെയാണ് രാഗാനുഗ ഭക്തി എന്ന് പറയുന്നു. പിന്നെ അതിനു വേണ്ടിയിട്ട് ആ രാഗാനുഗ ഭക്തി രാഗാത്മിക ഭക്തി ചെയ്തവർക്ക് ആർക്കും തന്നെ നമ്മളെ പോലെ വൈദി ഭക്തി ഫോളോ ചെയ്യണമെന്നില്ല. ഇപ്പോൾ ഗോപികമാരോ ഗോപാല ബാലകന്മാരോ അല്ലെങ്കിൽ നന്ദഗോപർ യശോദ അവരൊന്നും തന്നെ നമ്മളെ പോലെ ഭഗവാന്റെ നാമജപം ചെയ്ത് ഭഗവാനെ കേട്ട് അല്ല അവരുടെ ഉള്ളിൽ സ്വതസിദ്ധമായിട്ടുള്ള ഭക്തി വളർന്നത്. അത് സ്പോണ്ടേനിയസ് ആണ് അവരുടെ ഉള്ളിൽ. പക്ഷേ നമ്മൾ ഭക്തന്മാർ ഭക്തിയുടെ സേവനങ്ങൾ പരിശീലിക്കുന്നവർ അവരെന്ത് ചെയ്യണം? അവർ ഈ വൈദി ഭക്തി പരിശീലിച്ച് ക്രമേണ ഈ ഭക്തിയിലേക്ക് ഉയർന്നു വരണം എന്നാണ് പറയുന്നത്. രാഗാനുഗ ഭക്തന്മാർ ഈ വൈദി ഭക്തി ഒന്നും തന്നെ ഫോളോ ചെയ്യുന്നില്ല. പക്ഷേ കാരണം അവരുടെ ഉള്ളിൽ അത് സ്പോണ്ടേനിയസ് ആയിട്ട് ഭക്തിയുണ്ട്. നമ്മുടെ ഉള്ളിൽ ആ ഭക്തി ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഭക്തിയുടെ സേവനങ്ങൾ പരിശീലിക്കുന്നത്. ആ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ലവും നമ്മളെ പോലുള്ള വൈദി ഭക്തി പരിശീലിച്ച് നമ്മുടെ ഭക്തി വളർത്തിക്കൊണ്ടുവരുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അവർക്ക് എല്ലാവരുടെയും മനസ്സിൽ അവർ ഓൾറെഡി മുൻ ജന്മങ്ങളിൽ ഭക്തന്മാരായിരുന്നു. അവരുടെ വൈദി ഭക്തി എല്ലാം അവസാനിച്ച് അവർ പ്രേമഭക്തിയിൽ എത്തിയിട്ടാണ് കൃഷ്ണാവതാരത്തിൽ അവർ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരായിട്ട് ഭഗവാനോടൊപ്പം സേവ ചെയ്യാനായിട്ട് ജനിക്കുന്നത്. പക്ഷെ നമ്മൾ ഇപ്പോഴും ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള ജീവാത്മാക്കളാണ്. അതുകൊണ്ട് നമ്മൾ ആ ഭക്തി വളർത്തിയെടുക്കേണ്ടതായിട്ടുണ്ട് എന്ന് പറയും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ ഭക്തന്മാരുടെ സേവനങ്ങളെ പിന്തുടർന്ന് കാലടിപ്പാടുകളെ പിന്തുടർന്ന് നമ്മുടെ ഉള്ളിൽ ആ ഭക്തി വളർത്തിയെടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. ഗ്രാജുവൽ ഡെവലപ്മെന്റ്, നമ്മൾ ക്രമേണ ആ ആഗ്രഹത്തെ വളർത്തിക്കൊണ്ടുവരണം എന്നാണ് രൂപഗോസ്വാമി പറയുന്നത്. പിന്നീട് അനർത്ഥ നിവൃത്തി വരാതെ നമുക്കൊരിക്കലും തന്നെ, അതായത് മെറ്റീരിയൽ കണ്ടാമിനേഷൻ, അനർത്ഥ നിവൃത്തി വരാതെ നമുക്കൊരിക്കലും ഈ രാഗാനുഗ ഭക്തിയെ കുറിച്ച് ഒരു ലേശം പോലും നമ്മുടെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടാകില്ല. ആഗ്രഹം വരുന്നത് തന്നെ അനർത്ഥ നിവൃത്തി പോയി കഴിഞ്ഞാലേ ഉള്ളൂ. ആ അനർത്ഥ നിവൃത്തി ഇല്ലാതാക്കുവാനാണ് നമ്മൾ ഈ വൈദി ഭക്തി പരിശീലിക്കുന്നത്. അതുകൂടാതെ ഒരു പരിശുദ്ധനായിട്ടുള്ള ഒരു ഭക്തൻ, എക്സാമ്പിൾ ആയിട്ട് നമുക്ക് പ്രഭുപാദരെ എടുക്കാം. പ്രഭുപാദർ ഒരിക്കലും തന്നെ ഞാൻ ഒരു പരിശുദ്ധ ഭക്തനായി എന്ന് ഒരിക്കലും പുറമേ കാണിച്ചിരുന്നില്ല. അദ്ദേഹവും സാധാരണ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെ പോലെ ദിവസവും 16 മാല ജപിക്കുകയും
ഭഗവാന്റെ ഡിസ്കോഴ്സ് എല്ലാം ചെയ്യുകയും താൻ എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ തന്നെ വീണ്ടും വീണ്ടും അദ്ദേഹം വായിക്കുമായിരുന്നു. കാരണം അദ്ദേഹം ഒരിക്കലും തന്നെ താൻ ഒരു ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് എന്ന് കാണിക്കുന്നില്ല. അത് കാണിക്കാൻ പാടില്ല എന്നിവിടെ രൂപഗോസ്വാമി പറയുന്നു. നമ്മൾ ഒരിക്കലും അത് പുറമേ, ഭക്തന്മാർ ഒരിക്കലും അത് പുറമേ കാണിക്കരുത്. ഒരു നിയോഫൈറ്റിനെ പോലെ, അതായത് ഒരു പ്രാരംഭകനെ പോലെ സദാസമയവും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. എത്ര കാലം? ഈ ശരീരം ഉള്ളിടത്തോളം കാലം അങ്ങനെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം എന്നാണ് പറയുന്നത്. അതുകൂടാതെ എങ്ങനെയാണ് ഭഗവാനെ, പക്ഷേ സാധാരണ ഭക്തന്മാരും ആ പരിശുദ്ധ ഭക്തന്മാരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അവരുടെ ഉള്ളിൽ സദാസമയവും ഭഗവാനുണ്ട്. അവർക്ക് സദാസമയവും ഭഗവാനെ ആലോചിച്ചു കൊണ്ടിരിക്കാനും ഭഗവാനെ സേവിക്കാനും സാധിക്കുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള ഭക്തന്മാരുടെ കാലടികൾ നമ്മൾ പിന്തുടരണം എന്നാണ് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെ ഭഗവാനെ ഭക്തിയുടെ സേവനത്തിൽ സേവിക്കാനാണ്. അനർത്ഥ നിവൃത്തികളെല്ലാം തീർന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ ഉള്ളിൽ ആ നവവിധ ഭക്തിയുത സേവനങ്ങൾ ഉണ്ടല്ലോ. എന്തൊക്കെയാണ് നവവിധ ഭക്തിയുത സേവനങ്ങൾ? ആരാണ് പറയുക? നവവിധ ഭക്തിയുത സേവനങ്ങൾ എന്തൊക്കെയാണ്? ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം മുതലായിട്ടുള്ള നവവിധ ഭക്തിയുത സേവനങ്ങൾ ഉണ്ടല്ലോ. അപ്പോൾ നമ്മുടെ അനർത്ഥങ്ങളെല്ലാം പോയി കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഏതെങ്കിലും ഒന്നിൽ നമുക്ക് ആസക്തി ഉണ്ടാകുന്നു എന്ന്. ഒന്നുകിൽ ശ്രവണത്തിൽ, അല്ലെങ്കിൽ ഭഗവാന്റെ കീർത്തനങ്ങൾ പാടിക്കൊണ്ടിരിക്കുന്നതിൽ, അല്ലെങ്കിൽ ഭഗവാനെ സദാസമയവും സ്മരിച്ചു കൊണ്ടിരിക്കുന്നതിൽ അങ്ങനെ നമ്മുടെ ഉള്ളിൽ ആസക്തി ഉണ്ടാകുന്നു. ഭഗവാന്റെ പാദസേവനം ചെയ്യുന്നതിൽ അങ്ങനെ ആസക്തി ഉണ്ടാകുന്നു. ആ ആസക്തി നമുക്ക് വളർത്തിയെടുക്കാം. ആ ആസക്തിയിലൂടെ നമുക്ക് ഭഗവാനെ സദാസമയവും സ്മരിച്ചുകൊണ്ട് ഭഗവാന്റെ ശുദ്ധഭക്തന്റെ കാലടികളെ പിന്തുടർന്ന് നമുക്ക് ആ ഭഗവാന്റെ ഈ രാഗാനുക ഭക്തി വളർത്തിയെടുക്കാം എന്നാണ് പറയുന്നത്. ഇവിടെ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു, സ്വാത്മചോദിതമായ കൃഷ്ണപ്രേമം വളർന്ന് വികസിച്ച ശേഷവും നിയാമക തത്വങ്ങൾ പാലിക്കാൻ ജ്ഞാനികളായ ആചാര്യന്മാർ നിർദ്ദേശിക്കുന്നു എന്ന് ശ്രീല രൂപഗോസ്വാമി പറയുന്നു. നിയാമക തത്വങ്ങൾ അനുസരിച്ച് നേരത്തെ പറഞ്ഞതുപോലെ 9 തരത്തിലുള്ള പ്രവർത്തനങ്ങളുണ്ട്. ഓരോരുത്തരും അവരവരുടെ സ്വാഭാവിക രുചിഭേദം അനുസരിച്ച് ഇവയിൽ ഏതെങ്കിലും ഏർപ്പെടണം. ഉദാഹരണത്തിന്, ഒരാൾക്ക് ശ്രവണത്തിലായിരിക്കാം സവിശേഷമായ താല്പര്യം, മറ്റൊരാൾക്ക് ജപത്തിൽ, ഇനി ഒരാൾക്ക് ക്ഷേത്ര ആരാധനയിൽ. അതിനാൽ ഓരോരുത്തരും അവരവർക്ക് ഏതിലാണോ ആഗ്രഹമുള്ളത്, ചിലർക്ക് ഭഗവാനെ കുറിച്ച് നിരന്തരം കേട്ടുകൊണ്ടിരിക്കാൻ ആഗ്രഹമുണ്ടാകും, ചിലർക്ക് ഭഗവാനെ നിരന്തരം കീർത്തനങ്ങൾ ചെയ്യാൻ, ഭഗവാന്റെ നാമജപങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ടാകും, ചിലർക്ക് ഭഗവാന്റെ വിഗ്രഹാരാധന അതിലായിരിക്കും താല്പര്യം. അങ്ങനെ ഏതിലാണോ താല്പര്യം ആ താല്പര്യം നമ്മൾ വളർത്തിക്കൊണ്ടുവരിക. ആ താല്പര്യത്തിൽ അത് ആത്മാർത്ഥതയോടുകൂടി ഭഗവാന്റെ ആ സേവനത്തിൽ ഏർപ്പെട്ട് നമ്മൾ പിന്നീട് നമ്മുടെ അനർത്ഥ നിവൃത്തിയെല്ലാം വരുന്നതോടുകൂടി നമുക്ക് ഭഗവാന്റെ രാഗാനുക ഭക്തി, ഏതെങ്കിലും ഒരു ഭക്തന്റെ പോലെ നമുക്ക് ഭഗവാനെ സേവിക്കാനുള്ള ആ ആഗ്രഹം നമ്മുടെ ഉള്ളിൽ സ്വാഭാവികമായിട്ട് വളർന്നു വരുന്നു. കൃഷ്ണന്റെ അനുഗ്രഹം മൂലം നമ്മുടെ ഉള്ളിൽ അങ്ങനെ ഒരു ആഗ്രഹം പ്രത്യേകമായിട്ട് വളർന്നു വരുമ്പോൾ അതിനെ നമ്മൾ ആസക്തിയോടുകൂടി ആ ആഗ്രഹത്തെ വളർത്തിക്കൊണ്ടുവരണം എന്നാണ് പറയുന്നത്. അതുപോലെ ഇവിടെ രൂപഗോസ്വാമി പറയുന്നത്, സിദ്ധ പ്രാണാളികാരെ നമ്മൾ ഒരിക്കലും അനുകരിക്കരുത്. അവർ നമ്മളെ വഴിതെറ്റിക്കുന്നു. കാരണം അവരുടെ ഉള്ളിൽ ഭക്തിയില്ല, അവർ വെറുതെ പുറമേ കാണിക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ രൂപഗോസ്വാമി പറയുന്നത്. ഹരേ കൃഷ്ണ. അവർ എന്ത് ചെയ്യുന്നു? ആചാര്യന്മാരുടെ കാലടികളെ അവർ പിന്തുടരുന്നില്ല. അവർ സ്വന്തമായിട്ട് ഓരോ രീതികൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. അങ്ങനെ അവർ ചിന്തിക്കുന്നു, ഞങ്ങൾ ഭഗവാന്റെ ഗോപാല ബാലകന്മാരെ പോലെ അല്ലെങ്കിൽ ഗോപികമാരെ പോലെ ഞങ്ങൾ രാസലീലകളെല്ലാം അവർ ആടും. അതെല്ലാം തന്നെ ഇമിറ്റേഷൻ ആണ്. അതൊരിക്കലും ആചാര്യന്മാർ പറഞ്ഞു തന്ന വഴികളല്ല. കാരണം രൂപഗോസ്വാമി പറയുന്നത്, ആചാര്യന്മാർ ഒരിക്കലും തങ്ങൾ മഹാഭക്തന്മാരായി എന്ന് അനുകരിക്കുന്നില്ല, അവർ പുറമേ കാണിക്കുന്നില്ല. പക്ഷെ ഇവരെന്ത് ചെയ്യുന്നു? ഈ സിദ്ധ പ്രാണാളികൾ അവർ പുറമേ കാണിക്കുന്നു, ഞങ്ങൾ വലിയ ഭക്തന്മാരായി, ഞങ്ങൾ ഭഗവാന്റെ അസോസിയേറ്റ്സ് ആണ്.
അതുകൊണ്ട് അവരെ നമ്മൾ ഒരിക്കലും അനുകരിക്കരുത് എന്ന് പറയുന്നു. കൂടാതെ എന്തുകൊണ്ടാണ് നമുക്ക് അങ്ങനെ നമ്മുടെ അനർത്ഥങ്ങളെല്ലാം മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഭഗവാനോട് ഇങ്ങനെ സ്വതസിദ്ധമായിട്ട് സേവിക്കാനുള്ള ആഗ്രഹം വരും എന്ന് പറയുന്നതിന്റെ കാരണം എന്താണ്? കാരണം ജീവാത്മാവ് ഭഗവത് അംശമാണ്. നമ്മൾ എല്ലാവരും തന്നെ ഭഗവാന്റെ ധാമത്തിലായിരുന്നു. അവിടെ നമ്മൾ ഒരു പ്രത്യേകമായിട്ടുള്ള രീതിയിൽ ഭഗവാനെ സേവിച്ചും കൊണ്ടിരുന്നു. നമ്മുടേതായിട്ടുള്ള ഏതെങ്കിലും ഒരു ഭഗവാന്റെ അസോസിയേറ്റ് കൂട്ടുകാരായിട്ട് നമ്മൾ ഒന്നില്ലെങ്കിൽ വാത്സല്യ ഭാവത്തിൽ, അല്ലെങ്കിൽ മാധുര്യ ഭാവത്തിൽ, സുഹൃത് ഭാവത്തിൽ, ദാസ്യ ഭാവത്തിൽ, ഏതോ ഒരു ഭാവത്തിൽ നമ്മൾ ആ ജീവാത്മാവ് ഭഗവാനെ സേവിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയായിരുന്നു മുൻപ്. പക്ഷെ പിന്നീട് എപ്പോഴോ നമ്മുടെ ഉള്ളിൽ ഭഗവാനെ പോലെ നമുക്കും ആസ്വദിക്കണം എന്നുള്ള ആഗ്രഹം വന്നപ്പോൾ നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വീണുപോയതാണ്. അതുകൊണ്ട് ഓരോ ജീവാത്മാവിനും സ്വതസിദ്ധമായിട്ട് ഭഗവാനെ ഒരു പ്രത്യേകമായ രീതിയിൽ ആരാധിക്കാനുള്ള ആഗ്രഹം ഉള്ളിലുണ്ട്. അതിപ്പോൾ പ്രകടമല്ല എന്ന് മാത്രം. അപ്പോൾ നമ്മുടെ ഭക്തി എപ്പോൾ വളർന്നു വരുന്നുവോ, നമ്മുടെ അനർത്ഥങ്ങളെല്ലാം എപ്പോൾ തീരുന്നുവോ, ആ സമയത്ത് നമ്മുടെ ഉള്ളിൽ മുൻപുണ്ടായിരുന്ന അതേ ആഗ്രഹം, ഭഗവാനെ ഈ രീതിയിൽ സേവിക്കണമെന്നുള്ള ആഗ്രഹം നമ്മുടെ ഉള്ളിൽ സ്വാഭാവികമായിട്ട് തന്നെ വളർന്നു വരും. അല്ലാതെ ഈ മാധുര്യ രസം ഇവിടെ കൊടുത്തിരിക്കുന്നത്, ഈ മാധുര്യ രസമായിട്ട് ഇവിടെ കാണുന്നത് അത് ആധ്യാത്മികമായിട്ടുള്ള അതീന്ദ്രിയമായിട്ടുള്ള സേവയാണ്, അല്ലാതെ ഭൗതികമായിട്ടുള്ളതല്ല എന്ന് ഇവിടെ പറയുന്നു. അപ്പോൾ നമ്മൾ എപ്പോൾ പെർഫെക്റ്റ് ആകുന്നുവോ, പരിപൂർണരാകുന്നുവോ, പരിശുദ്ധരാകുന്നുവോ, ആ സമയത്ത് നമ്മുടെ ഉള്ളിൽ ആ ജീവാത്മാവിന്റെ ആഗ്രഹം പ്രകടമാകും എന്നാണ് പറയുന്നത്. അപ്പോൾ രാഗാനുഗ എന്ന് പറയുന്നത് ആ രാഗാത്മികരെ അനുകരിക്കുകയാണ്. രാഗാത്മികരാണ് പരിശുദ്ധരായിട്ടുള്ളവർ. അവരുടെ കാലടികളെ പിന്തുടർന്ന് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നതിനെയാണ് രാഗാനുഗ എന്ന് പറയുന്നത്. രാഗാത്മികര് രണ്ട് വിധത്തിലുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു, കാമരൂപം മാധുര്യ രസവും, കൂടാതെ സംബന്ധ രൂപം ഭഗവാനെ പല വിധത്തിലും ബന്ധുക്കളായി സേവിക്കുക. അതാണ് മാധുര്യ രസവും സംബന്ധ രസവും. രാഗാത്മികയുടെ രണ്ട് വഴികളാണ് മാധുര്യ രസവും സംബന്ധ രസവും എന്ന് പറയുന്നത്. മാധുര്യ രസം എന്നുള്ളത് കേളി, അതായത് ഡയറക്റ്റ്ലി, അതായത് നേരിട്ട് ഭഗവാനെ ആരാധിക്കുക. കാരണം ദാമ്പത്യ പ്രേമം എന്നുള്ളത് രണ്ട് വിധത്തിലുണ്ട്. ഒന്ന്, മാധുര്യ രസത്തിൽ ഭഗവാനെ നേരിട്ട് സേവിക്കുകയും, രണ്ടാമത്തേത് ഭഗവാന്റെ ഭാര്യമാരായി തീർന്ന് ഭഗവാനെ സേവിക്കുക. പ്രത്യക്ഷം പരോക്ഷം എന്ന് ഇവിടെ പ്രഭുപാദ കൊടുത്തിരിക്കുന്നു. രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് പ്രത്യക്ഷം, രണ്ടാമത്തേത് പരോക്ഷം. രണ്ടിലും ഗോലോക വൃന്ദാവനത്തിൽ ഏതെങ്കിലും ഒരു ഗോപിക ഏർപ്പെട്ടിരിക്കുന്ന സേവന മാതൃക പിന്തുടരണം എന്ന് പ്രഭുപാദ എഴുതിയിരിക്കുന്നു. ഭഗവാനുമായി പ്രത്യക്ഷത്തിൽ തന്നെ ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് കേളി എന്ന് പറയുന്നു. പ്രത്യക്ഷമായിട്ട് തന്നെ ഭഗവാനുമായിട്ട് സംബന്ധത്തിൽ ഏർപ്പെടുക. എന്നാൽ ഇതിനാഗ്രഹിക്കാത്തവരും അതേസമയം ഭഗവാനും ഗോപികമാരും തമ്മിലുള്ള സംയോഗ പ്രേമം ആസ്വദിക്കുന്നവരുമായ ഭക്തന്മാരുണ്ട്. അവരെന്ത് ചെയ്യുന്നു? ഗോപികമാരെ സഹായിക്കുന്നു. ഗോപികമാരുടെ സേവകരായിട്ട് അവർ മാറുന്നു. ഇതെല്ലാം തന്നെ ഭഗവാന്റെ ലീലകളെ കേട്ടുകൊണ്ട്, അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഭഗവാന്റെ ലീലകളെ കുറിച്ച് നമ്മൾ നിരന്തരം കേൾക്കുന്നത് നമ്മളിൽ ഭഗവാനെ കുറിച്ചുള്ള സേവിക്കാനുള്ള ആഗ്രഹം വളർത്തിക്കൊണ്ടുവരും എന്നാണ് പറയുന്നത്. അതാണ് അതിന്റെ നെക്സ്റ്റ് ആണ് പറയുന്നത്. ആണുങ്ങൾക്ക് മാത്രമല്ല, പെണ്ണുങ്ങൾക്ക് മാത്രമല്ല, ആണുങ്ങളുടെ ഉള്ളിലും പുരുഷന്മാരുടെ ഉള്ളിലും ഭഗവാനെ ഇതേപോലെ സേവിക്കാനുള്ള ആഗ്രഹം ഉണ്ടാകും. അതിന്റെ ഉദാഹരണമാണ് ദണ്ഡകാരണ്യത്തിലെ ഋഷിമാരായിട്ട് പറയുന്നത്. പിന്നെ അതുകൂടാതെ നമ്മൾ ഭഗവാന്റെ വിഗ്രഹത്തെ വീട്ടിൽ വെച്ച് ആരാധിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ദിവസവും നമ്മൾ ആ ഭഗവാന്റെ വിഗ്രഹം ആരാധിച്ചു കൊണ്ടുവരുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആ വിഗ്രഹത്തോട് അതിയായ മതിപ്പ് ഉണ്ടാകുന്നു, സ്നേഹം ഉണ്ടാകുന്നു. അങ്ങനെ ആ ഭഗവാന്റെ വിഗ്രഹത്തോടുള്ള ആ സ്നേഹം, കാരണം നമ്മൾ സ്നേഹത്തോടു കൂടിയാണ് ഭഗവാനെ ആരാധിക്കുന്നത്, അത് പ്രേമഭക്തിയായിട്ട് വളർന്നു വരുന്നു. അങ്ങനെ
ആ ഭഗവാന്റെ വിഗ്രഹം എന്ന് പറയുന്നതും സാക്ഷാത് ഭഗവാൻ തന്നെയാണ്. അങ്ങനെയും രാഗാനുഗ ഭക്തി വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കും എന്നാണ് രൂപഗോസ്വാമി വീണ്ടും പറയുന്നത്. ഇനി പിതൃഭാവത്തിൽ അല്ലെങ്കിൽ സുഹൃത് ഭാവത്തിൽ ഭഗവാനെ ആരാധിക്കുന്നവർ എന്ത് ചെയ്യണം? നന്ദഗോപന്റെയോ സുബലന്റെയോ കാലടികളെ പിന്തുടരണം. ഭഗവാന്റെ സുഹൃത്തായിരുന്നു, ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു സുബലൻ. ഒന്നുകിൽ സുബലനെ പോലെ അല്ലെങ്കിൽ ഭഗവാന്റെ പിതാവ് നന്ദഗോപരെ പോലെ നമ്മൾ ഭഗവാനെ സേവിക്കാനായിട്ട് ആഗ്രഹിക്കണം എന്നാണ് പറയുന്നത്. ഭഗവാന്റെ പിതാവോ സുഹൃത്തോ ആയിത്തീരുന്ന കാര്യത്തിൽ രണ്ട് മാർഗങ്ങളുണ്ട്. പ്രത്യക്ഷത്തിൽ തന്നെ ഭഗവാന്റെ പിതാവാകാൻ ശ്രമിക്കുക, മറ്റൊന്ന് നന്ദനെ പോലെ കൃഷ്ണന്റെ പിതാവായി തീരുക എന്ന ആദർശം വെച്ച് പുലർത്തുക. അതായത് നന്ദഗോപരെ പോലെ ആയിത്തീരണം എന്ന് ആഗ്രഹിക്കുക. അല്ലെങ്കിൽ ഭഗവാന്റെ വാത്സല്യഭാവത്തിൽ എനിക്ക് സേവിക്കണം, നന്ദഗോപരെ ഒന്നും അനുകരിക്കുന്നില്ല, പക്ഷെ എനിക്ക് ഭഗവാനെ വാത്സല്യത്തിൽ സ്നേഹിക്കണം എന്നുള്ള, സേവിക്കണം എന്നുള്ള ആഗ്രഹം വെച്ച് പുലർത്തുക. അതാണ് അങ്ങനെയുള്ള ആഗ്രഹത്തിനനുസരിച്ചാണ് ഹസ്തിനാപുരിയിലെ ഒരു ബ്രാഹ്മണനെ നാരദ മഹർഷി ഉപദേശിച്ചത്. അതിനനുസരിച്ച് അദ്ദേഹം നന്ദഗോപരുടെ കാലടികളെ പിന്തുടർന്ന് അയാൾ വിജയിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഭഗവാന്റെ ബന്ധുക്കളായിട്ട് തീരാൻ ആഗ്രഹിക്കുന്നവർ എല്ലാവരും തന്നെ അതേപോലെ ഭക്തിയുത സേവനത്തിലൂടെ അവർക്ക് മുന്നേറാൻ സാധിക്കും എന്ന് ഈ പ്രഭുപാദ ഇവിടെ എഴുതിയിരിക്കുന്നു. വല്ലഭ സമ്പ്രദായത്തിൽ പുഷ്ടി മാർഗം അല്ലെങ്കിൽ പോഷണ മാർഗത്തിലൂടെ ഇതുപോലെ മനോഭാവത്തിലൂടെ ഭക്തിയുത സേവനം വളർത്തിയെടുത്ത് ഭഗവാനെ സേവിക്കുന്നവരാണ് ഗുജറാത്തികൾ. എല്ലാവരും തന്നെ പുഷ്ടി മാർഗത്തിലാണ് ഭഗവാനെ സേവിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം പ്രഭുപാദ ഇവിടെ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്, നമ്മൾ വൈദികഭക്തി ഫോളോ ചെയ്യുന്നവരായതുകൊണ്ട്, സാധനാഭക്തികൾ ഫോളോ ചെയ്യുന്നവരായതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ ഈ രാഗാനുഗ ഭക്തി വളരണമെങ്കിൽ നമ്മുടെ അനർത്ഥങ്ങളെല്ലാം തന്നെ ഇല്ലാതാകണം. അനർത്ഥങ്ങളെല്ലാം തീർന്ന് നമ്മൾ ജീവാത്മാവിന്റെ അവബോധം പരിശുദ്ധമാകുമ്പോൾ ആ അവബോധത്തിൽ നമുക്ക് ഭഗവാനെ ഏത് വിധത്തിൽ സേവിക്കണം എന്നുള്ള ആഗ്രഹം, ഏതെങ്കിലും ഒരു പ്രത്യേകമായ സേവനത്തോടുള്ള ആഗ്രഹം നമ്മുടെ ഉള്ളിൽ സ്വാഭാവികമായിട്ട് തന്നെ വളർന്നു വരുന്നു. അതിനു വേണ്ടിയിട്ട് ആ ഒരു ആഗ്രഹം വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു ശുദ്ധഭക്തന്റെ വഴികൾ പിന്തുടരാം. നമുക്ക് ഉള്ളിൽ ഭഗവാനെ ഒരു കുഞ്ഞായിട്ട് ലഭിക്കണം, ഭഗവാനെ ബാലകനായിട്ട് നമുക്ക് സേവിക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നന്ദഗോപരെയോ യശോദാമ്മയോ സ്വീകരിക്കാം. അതിന് ഉദാഹരണമായിട്ട് അവരുടെ കാലടികളെ പിന്തുടരാം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് നമ്മുടെ ഉള്ളിൽ ആസക്തി വളർത്തിയെടുക്കാം. എന്നിട്ട് നമ്മൾ ഒരിക്കലും സാധനാഭക്തി നിർത്താൻ പാടില്ല. ശരീരം ത്യജിക്കുന്നത് വരെ ഈ സാധനാഭക്തികളെല്ലാം തന്നെ നമ്മൾ പിന്തുടരണം. അതനുസരിച്ച് വേണം നമ്മൾ ജീവിക്കാനായിട്ട്. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ ഭഗവാനോടുള്ള ആ പ്രത്യേകമായിട്ടുള്ള സംബന്ധം നമ്മൾ വളർത്തിക്കൊണ്ടുവരികയും വേണം. മാനസികമായിട്ട് നമ്മൾ ഭഗവാനെ അങ്ങനെ സേവിക്കണം. മാനസികമായിട്ട് നമ്മൾ വൃന്ദാവനത്തിലാണ് വസിക്കുന്നത്. ആ വൃന്ദാവനത്തിൽ വസിച്ചുകൊണ്ട് നമ്മൾ ആ ഭക്തന്റെ കാലടികളെ പിന്തുടർന്ന് അതുപോലെ ഭഗവാനെ സേവിക്കുന്നു എന്നുള്ള മാനസിക ഭാവത്തോടുകൂടി നമ്മൾ ജീവിക്കേണ്ടതാണ്. അതാണ് രാഗാനുഗ ഭക്തിയുടെ ബന്ധുത എന്നുള്ള ഈ അധ്യായത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടോ? ഹരേ കൃഷ്ണ.